പണ്ടൊരു രാജ്യത്ത് കുറ്റം ആരോപിക്കപ്പെട്ട ആളെ ക്രൂരമായി ശിക്ഷിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പണിഷ്മെൻറ്റ് മാർഗമായിരുന്നു എക്സിക്യൂഷൻ ബൈ എലിഫൻറ്റ്. അതായത് കുറ്റം ആരോപിക്കപ്പെട്ട ആളെ കുറേ ആനകളെ കൊണ്ടുവന്നിട്ട് അവർ ട്രെയിൻ ചെയ്യിപ്പിക്കും. എങ്ങനെയാണ് ഒരാളെ ചവിട്ടിക്കൊല്ലുന്നത്, കൊമ്പ് കൊണ്ട് കുത്തിക്കൊല്ലുന്നത് എങ്ങനെയാണെന്നൊക്കെ ട്രെയിൻ ചെയ്യിപ്പിച്ചതിന് ശേഷം ഈ കുറ്റം ആരോപിക്കപ്പെട്ട ആളെ എലിഫൻറ്റിനെ കൊണ്ട് ചവിട്ടിക്കൊല്ലുന്ന ഒരു രീതിയായിരുന്നു. ഇത് ഏത് രാജ്യത്തായിരുന്നു എന്ന് വെച്ചാൽ ഇന്ത്യയിൽ തന്നെയായിരുന്നു സുഹൃത്തുക്കളെ. അപ്പോൾ ഇന്ത്യയിൽ ഇപ്പോഴും ഇങ്ങനെ ഒരു ശിക്ഷാരീതി നിലവിലുണ്ടായിരുന്നെങ്കിലോ?